ഹായ് ഫ്രണ്ട്സ്, സുനിൽ ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ടാപ്പ് ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിൽ പൊട്ടിയ ഭാഗം എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു പുതിയ മെത്തേഡും, അതുപോലെ തന്നെ ഈ ടാപ്പ് മാറ്റാതെ ഇതേ പഴയ ടാപ്പ് തന്നെ അതിൻ്റെ അകത്ത് എങ്ങനെ വീണ്ടും ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന 3 വ്യത്യസ്ത ഐഡിയകൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഓളാക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം പ്രൊട്ടാക്ടറും അതുപോലെ തന്നെ കോമ്പസും ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തായാലും പ്രൊട്ടാക്ടറും കോമ്പസും ഉണ്ടാവും. ഈ കോമ്പസും പ്രൊട്ടാക്ടറും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പൊട്ടിയ ഭാഗം, ത്രെഡുള്ള ഭാഗം, പൊട്ടിപ്പോയിട്ടുള്ള ഭാഗം നമ്മൾ ഊരിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ പലപ്പോഴും ആക്സോ ബ്ലേഡൊക്കെ എടുത്തിട്ട് പലരും എടുക്കാറുണ്ടെങ്കിലും അത് നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്ക് പറ്റുള്ളൂ. അല്ലാത്തവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ത്രെഡിലേക്ക് കൂടുതൽ നമ്മൾ കയറി പോയിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും അതിൻ്റെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത് വീണ്ടും വേറെ പൈപ്പ് ഫിറ്റാക്കുമ്പോൾ അല്ലെങ്കിൽ ടാപ്പ് ഫിറ്റാക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊട്ടാക്ടർ എടുത്തിട്ട് ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഇത് എടുത്ത് വെക്കുക. അതായത് കണ്ടോ, അപ്പോൾ അത് അവിടെ ഒരു കട്ടിങ് പോലെയുണ്ട്. പ്രൊട്ടാക്ടറിൻ്റെ അവിടെ ഒരു 2 പ്ലെയിൻ പോലത്തെ ഭാഗം വരുന്നുണ്ട്. അവിടെയാണ് നമ്മൾ കോമ്പസിൻ്റെ പ്രൊട്ടാക്ടർ അവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇതുപോലെ വെക്കുന്നു. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ പ്രൊട്ടാക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മൾ പല മാർഗ്ഗങ്ങളും ചിലപ്പോൾ ഇതിന് ഉപയോഗിക്കാറുണ്ടാവും. പക്ഷേ ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിന് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല, മുറിക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് കണ്ട പ്രൊട്ടാക്ടർ നമ്മൾ കോമ്പസ് അങ്ങനെ വെച്ചതിന് ശേഷം പ്രൊട്ടാക്ടർ എടുത്തിട്ട് നമ്മൾ ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നു. നല്ലോണം പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നമ്മളിത് ഇതുപോലെ കറക്കി കൊടുക്കുന്നു. കറക്കി കൊടുക്കുമ്പോൾ ഇടത്ത് വശത്തേക്ക് ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ കറക്കണം. അപ്പോഴാണ് ടാപ്പ് ഊരി വരുന്നത്. കണ്ടോ, അപ്പോൾ അതിൻ്റെ ത്രെഡ് ഇതാ ഊരി വന്നു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചിലതിന് കുറച്ച് ടൈറ്റ് കൂടുതലുണ്ടെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് ഇതാക്കിയാൽ മതി. ഇതിപ്പോൾ വളരെ പഴക്കം ചെന്നൊരു പൈപ്പാണ്. ഇതിന് അത്യാവശ്യം ടൈറ്റ് ഉണ്ടായിരുന്നു, എന്നാലും ഞാനത് ഊരിയെടുത്ത് കണ്ട. അപ്പോൾ വേണ്ട, ഇത് നമ്മൾ ടാപ്പിൻ്റെ ആ പൊട്ടിയ ഭാഗം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടാപ്പ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും ഇതേ ടാപ്പ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഈ സോക്കറ്റ് വരുന്നുണ്ടല്ലോ, അത് മെറ്റലിൻ്റെയും വരാറുണ്ട്, ചിലപ്പോൾ അത് പ്ലാസ്റ്റിക്കിൻ്റെയും വരാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ മെറ്റലിൽ ചെയ്യുന്നതും കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് കണ്ട, ഇതുപോലെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ വരുമ്പോൾ ടാപ്പ് പൊട്ടി പോകുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആക്സോ ബ്ലേഡ് എടുത്തിട്ട് മുറിക്കുന്നതിനെക്കാട്ടൊക്കെ എത്രയോ നല്ലതാണിത്. ഇനി നമ്മൾ ഈ ടാപ്പ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. പഴയ ടാപ്പ് തന്നെയാണ്. അപ്പോൾ ആ ടാപ്പിന് വേറെ കുഴപ്പമൊന്നുമില്ല, അത് പൊട്ടിപ്പോയി എന്നുള്ളതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് ഒരു കുറച്ച് ഒരു വണ്ണമുള്ള ഒരു ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ആ ഭാഗം നമ്മൾ ആക്സോ ബ്ലേഡ് എടുത്തിട്ട് കട്ട് ചെയ്ത് കളയാം. ഇത് കട്ട് ചെയ്ത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ഭാഗം, കുറച്ച് ഭാഗം കട്ട് ചെയ്യുന്ന ഭാഗമൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞാണ്. കാരണം വെച്ചാൽ ആളുകൾക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമ്പോൾ ഒരു പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഉണ്ട്, ഈ ഒരു ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മൾ ഫസ്റ്റ് ആ ഒരു ത്രെഡിൻ്റെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ഭാഗമായിരുന്നു, അത് നമ്മൾ ഊരിയെടുത്തു. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന ഇത് ഹാർഡ്വെയർ കടകളിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു സാധനം കിട്ടും. അതായത് ഒരു ഭാഗം ത്രെഡ് വരുന്നത് നമ്മളെ ടാപ്പിൻ്റെ ത്രെഡ് വരുന്ന പോലെയും മറ്റേ ഭാഗത്ത് ഒരു സോക്കറ്റ് പോലെയും വരുന്നതാണ്. അപ്പോൾ അത് ആ ഭാഗത്ത് ത്രെഡില്ല. അപ്പോൾ നമ്മളിത് ഈ ടാപ്പ് നമ്മൾ അതിൻ്റെ ഒരു വശത്തേക്ക് വെക്കുന്നു. എന്നിട്ട് ആ ത്രെഡിലേക്ക് നമുക്ക് ഇടുന്നു. അപ്പോൾ അത് പ്ലാസ്റ്റിക്കിൻ്റെ ഫിറ്റിങ്സ് ആണെങ്കിൽ മാത്രം നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡ് ഉണ്ട്. അത് മെറ്റലാണെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡ് ഉണ്ട് ചെയ്യാൻ. അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഇതേപോലെ ചെയ്യുക. ടാപ്പിൻ്റെ ഫിറ്റിങ്സ് ആ സോക്കറ്റ് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെതാണെങ്കിൽ മാത്രം ഇതുപോലെ നമുക്ക് ചെയ്താൽ മതി. ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കും. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സോൾവെൻറ്റും കൂടി ഇട്ടാൽ മതി. ഞാനിപ്പോൾ സോൾവെൻറ്റ് ഇടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടാപ്പ് ഊരിയിട്ട് വേറൊരു പരിപാടിയും കൂടി ചെയ്യാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ സോൾവെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഴിക്കാൻ പറ്റില്ല. ഇത് തന്നെ ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ടാപ്പാണെങ്കിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ നമുക്ക് വെള്ളം വന്നിട്ടുണ്ട്, ടാപ്പിൽ കൂടെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഇത് മെറ്റൽ ഫിറ്റിങ്സ് ആണെങ്കിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ട, നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആയിട്ടുണ്ട്. ഇത് ഊരിയൊന്നും പോകില്ല. നമ്മൾ കുറച്ച് സോൾവെൻറ്റും കൂടി ഇട്ട് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് ലൂസൊന്നും ആയിരിക്കില്ല. ഇത് നല്ല ടൈറ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഊരി പോകുന്നില്ല, ലീക്കിങ്ങും വരില്ല. അത്രയും സേഫായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് പഴയ ടാപ്പാണ്. നിങ്ങളുടെ ടാപ്പ് ചിലപ്പം പുതിയ ടാപ്പൊക്കെ ആണെങ്കിൽ നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ടാപ്പ് വാങ്ങാൻ ചിലപ്പോൾ കടയിലേക്ക് പോകാനൊന്നും പറ്റില്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്യുമ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ കണ്ടോ നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമ്മൾ ഒഴിവാക്കി. അത് നമ്മൾ ചിലപ്പോൾ ആ സാധനം നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു മെറ്റലിൻ്റെ ഈ ടാപ്പോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടാപ്പിൻ്റെ ഫിറ്റിങ്സോ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, ഞാൻ ആദ്യം നമ്മൾ സോൾവെൻ്റ് എടുത്തിട്ട് നമ്മൾ ആ മുറിച്ച ആ ടാപ്പിൻ്റെ ആ ഭാഗത്ത് നമ്മളൊന്ന് പിന്നെ സോൾവെൻ്റ് തേച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളൊന്ന് കത്തിച്ചെടുക്കുന്നു. ആ ഭാഗം നമ്മളൊന്ന് തീപ്പെട്ടി വരച്ച് ഒന്ന് കത്തിച്ചെടുക്കുന്നു ജസ്റ്റ്. ഇപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് നമ്മൾ കത്തിച്ചെടുക്കാൻ പോവുകയാണ്. അതാ ഒന്ന് കത്തിച്ചെടുത്തു. ജസ്റ്റ് ഒന്ന് കത്തിച്ച് ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ജസ്റ്റ് ഉരുക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ആ ടാപ്പിൻ്റെ ആ മെറ്റൽ ഫിറ്റിങ്സ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ പ്രസ് ചെയ്ത് അങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നേരെ പിടിച്ചിട്ട് വേണം, ചെരിഞ്ഞാകരുത്. നേരെ തന്നെ ടാപ്പ് പിടിച്ചതിന് ശേഷം ഞാൻ അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്, പൊസിഷൻ കിട്ടുന്നില്ല, ഞാൻ മാറി ഇപ്പുറത്ത് നിൽക്കട്ടെ. നമ്മൾ ഇതേപോലെ തിരിച്ച് കറക്റ്റ് തിരിച്ചു കൊടുക്കുക. ടൈറ്റ് ആവുന്നവരെ നമുക്ക് തിരിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടാപ്പ് ഇത് ഒറിജിനൽ കണ്ടീഷനിൽ തന്നെ വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പോൾ കറക്റ്റ് ഫിറ്റിങ്സ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഊരി നോക്കാം. നമ്മൾ ഇത് കറക്റ്റ് അത് അവിടെ ത്രെഡ് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒറിജിനൽ ത്രെഡ് എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലെ തന്നെ ത്രെഡ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും വേറെ ഇതുപോലെ ത്രെഡ് ഇത് സോക്കറ്റ് വേറെ മെറ്റലിൻ്റെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അതിൽ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിന് ത്രെഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റ് നമ്മളെ സാധാരണ ടാപ്പ് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫിറ്റാക്കാം. അപ്പോൾ നേരെ തന്നെ പിടിച്ചിട്ട് വേണം, നമ്മളിത് ചെരിഞ്ഞു പോകരുത്. കറക്റ്റ് ലെവലിന് വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് ബലം ഇതാക്കിയിട്ട് ഒന്ന് തിരിച്ച് ഇതേപോലെ കറക്റ്റ് ആ ത്രെഡിലേക്ക് വീണ് വരുന്നതിന് ശേഷം നമ്മൾ തിരിച്ച് മാക്സിമം ടൈറ്റാക്കി വെക്കുക. ഓവർ ടൈറ്റ് ആക്കണമെന്നില്ല, ഒരു ലെവലിന്. അതാ ഇപ്പം നമ്മുടെ ടാപ്പ് അത് ഫിറ്റാക്കി കഴിഞ്ഞു. അപ്പം നമ്മൾ 3 രീതികളാണ് ഇത് കാണിച്ചത്. ഒന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അകത്ത് ഊരിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു പുതിയ രീതിയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് കാണിച്ചു. മൂന്നാമത് നമ്മൾ ത്രെഡ് വരുത്തിയിട്ട് ടാപ്പ് എങ്ങനെ പഴയ ടാപ്പ് തന്നെ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന 3 ട്രിക്കുകളാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ ഇത് വെള്ളം വന്നിരിക്കുന്നു. നമുക്ക് പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോകൾ ഈ ചാനലിലുണ്ട്. നിങ്ങൾ ചാനലൊന്ന് സന്ദർശിച്ച് നിങ്ങളെല്ലാ വീഡിയോകളും ഒന്ന് മനസ്സിലാക്കുക. ഏത് സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന പലതരത്തിലുള്ള ഐഡിയകളാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക് യു.